തൃപ്രയാർ NSS 2499 കരയോഗം കുടുംബസംഗമവും സ്കോളർഷിപ്പ് വിതരണവും മുതിർന്നവരെ ആദരിക്കുന്ന ചടങ്ങും തൃപ്രയാർ കരയോഗം ഹാളിൽ നടന്നു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് K. ഗോപാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കരയോഗം സെക്രട്ടറി T. രഘുനന്ദൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് M. ബാലകൃഷ്ണൻ അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി O. രാജഗോപാലൻ, NSS പ്രതിനിധി സഭാംഗം PV സുധാകരൻ, താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം V. ഗോപാലകൃഷ്ണൻ, താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് കോമളവല്ലി, നാട്ടിക കരയോഗം സെക്രട്ടറി V. കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. വനിതാ സമാജം പ്രസിഡന്റ് ദിന മുകേഷ് നന്ദിയും പറഞ്ഞു. जगत्सिते जगन्माता महालक्ष्मी नमोस्तुते. വളരെ പണിപ്പെട്ടിട്ടാണ് ഒരുപാട് പൂക്കളും ഡിസൈനും എല്ലാം സംഘടിപ്പിച്ചിട്ടാണ് അവർ വന്നത്. അപ്പോൾ അതിന് പ്രത്യേകം അഭിനന്ദനം. അവരുടെ അതിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്ന ചടങ്ങ് വളരെ നല്ലത് തന്നെയാണ്. ഈ കുടുംബ മേളയെ കുറിച്ച് പറയുമ്പോഴേ ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നത്, ഞാൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട് 10-30 വർഷമായി. അപ്പോൾ ഇപ്പം കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്കൊന്നും തീരെ ക്ഷമയില്ല, ഒട്ടും ക്ഷമയില്ലാത്ത ആൾക്കാരാണ് ഇന്നത്തെ കാലത്ത്. പണ്ട് അങ്ങനെയല്ല, കുറച്ചൊക്കെ ക്ഷമയില്ലായിരുന്നു. അങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കുകയും തല്ലുകൂടുകയും കൊലപാതകം വരെ നടത്തുകയും ചെയ്യുന്ന സംഭവമാണുള്ളത്. അപ്പോൾ ഈ കുടുംബങ്ങൾ തമ്മിൽ തന്നെ ശിഥിലത ഉണ്ടാവും, സ്നേഹം കുറയുന്നു, സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി തന്നെ മാറുന്നു. അതുകൊണ്ടാണ് നമ്മൾ താലൂക്ക് തലത്തിൽ പ്രീമാരിറ്റൽ കൗൺസിലിംഗ് ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുള്ളത്. ഇപ്പോൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു ട്രെയിനിങ് അത്യാവശ്യമാണ്. പണ്ടത്തെ കാലത്ത് അതൊന്നും ആവശ്യമില്ല. ഭൂരിപക്ഷം പേര് കല്യാണം കഴിച്ചത് ട്രെയിനിങ് കിട്ടിയിട്ടൊന്നല്ല. പക്ഷേ കാലഘട്ടം മാറി. നമ്മൾ അതിൻ്റെ ടെക്നിക്കുകളൊക്കെ മനസ്സിലാക്കിയിരിക്കുകയും വിവാഹം കഴിക്കുന്നതിന് മുമ്പ് സ്ത്രീ പുരുഷന്മാർ അങ്ങനെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ശരിക്ക് ഒരാൾക്ക് വിവാഹ രീതിയിൽ പ്രവേശിക്കുമ്പോൾ പുരുഷന് സ്ത്രീയെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരിക്കലും ഒരു സ്ത്രീ തൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് വ്യക്തമായി പറയുന്നില്ല. അതുപോലെ പുരുഷന്മാരും എനിക്ക് ആവശ്യമുള്ള എന്താണെന്ന് സ്ത്രീയോടും പറയുന്നില്ല. നമ്മുടെ അനുഭവങ്ങളിലൂടെയാണ് പഠിക്കുന്നത്. പക്ഷെ ആ പഠിച്ചു വരുമ്പോഴേക്കും കുറേ വർഷങ്ങൾ പോയിരിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ എന്തൊക്കെയാണ് ഒരു വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടാവുന്നത് അത്യാവശ്യമാണ്. നമ്മൾ ഇതിന് മുമ്പ് 5 പ്രാവശ്യം നടത്തിയിട്ട് വിവാഹപൂർവ്വ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്താ രസകരമായ കാര്യം, ഈ പങ്കെടുക്കുന്ന കുട്ടികൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങളുടെ അമ്മമാര്, അച്ഛന്മാരധികം അന്വേഷിച്ചിട്ടില്ല, അമ്മമാരെ അന്വേഷിച്ചിരുന്നു, എന്തൊക്കെയാണ് അവിടെ പറഞ്ഞിരുന്നത് എന്ന് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അവർക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു, എന്താണ് വിവാഹത്തിൽ പ്രവേശിക്കുന്ന കുട്ടികളോട് ഈ 2 ദിവസത്തെ ക്ലാസ്സുകൾ അതിൽ എന്തൊക്കെയാണ് പറഞ്ഞു നടത്തുന്നത്, എന്താണ് പറയേണ്ടത്, സ്ത്രീ പുരുഷന്മാരെക്കുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഏറ്റവും നിസ്സാരമായ ഉദാഹരണം പറയാം. സ്ത്രീ പുരുഷ വ്യത്യാസം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നത്, തെറ്റിപ്പോകുന്ന പല കാര്യങ്ങളുണ്ട്. ഒരു പല്ല് തേക്കുന്നത് പോലും, പേസ്റ്റ് എടുത്ത് പല്ല് തേക്കുന്നത് പോലും സ്ത്രീയും പുരുഷനും ഭയങ്കര വ്യത്യസ്തമാണ്. അത് നിങ്ങൾ നോട്ട് ചെയ്താൽ മനസ്സിലാവും.